ഹലോ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ, നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ ലേഡീസ് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ അമ്മമാരുടെ കയ്യിലൊക്കെ ഒരു ഡപ്പ കാണും, ആ ഡപ്പയ്ക്കകത്താണ് ഈ സംഭവം ഇട്ട് വെച്ചേക്കുന്നത്. നമ്മൾ സാരി ഉടുക്കാൻ നേരത്ത് ഈ ഡപ്പ അന്വേഷിച്ച് നമ്മൾ നമ്മുടെ അമ്മയുടെ ചുറ്റും കറങ്ങും. ഇപ്പോൾ തന്നെ പലർക്കും മനസ്സിലായി നമ്മൾ എന്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സേഫ്റ്റി പിന്നിനെ പറ്റിയിട്ടാണ്. അപ്പം ഈ ഒരു സേഫ്റ്റി, അതായത് നമ്മളിപ്പോൾ ഒരു ദുപ്പട്ട നല്ല കിടിലമായിട്ട് നമുക്ക് അടുക്കി കൊടുക്കണം, നമ്മൾ ഉടനെ പോയി ഒരു സേഫ്റ്റി പിൻ നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഇനി പുതിയതായിട്ട് സാരി ഉടുക്കുന്നവരാണെങ്കിലും ആദ്യം സാരി മേടിക്കുന്നവരോടൊപ്പം ചിലപ്പോൾ സാരി അമ്മയുടെ നിന്നൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ നമ്മൾ സേഫ്റ്റി പിൻ നമ്മൾ എന്തായാലും മേടിച്ചു വെക്കും. കാരണം കിടിലമായിട്ട് സാരി ഉടുക്കണമെങ്കിൽ നമുക്ക് എന്തായാലും സേഫ്റ്റി പിൻ കുറേ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. പല സൈസിലും ഒക്കെ ആയിട്ട് നമുക്ക് സേഫ്റ്റി പിൻ നമുക്ക് അവൈലബിളാണ് അല്ലേ. അപ്പം ഈ സേഫ്റ്റി പിന്നിൻ്റെ പുറകിലും ഒരു കഥയുണ്ട്, ഈ സേഫ്റ്റി പിന്നെ കണ്ടുപിടുത്തതിനെ കുറിച്ച്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബാൻഡേഡിൻ്റെ ഒക്കെ പോലെ തന്നെ ഭയങ്കര യാദൃശ്ചികമായിട്ടായിരുന്നു ഇതിൻ്റെ കണ്ടുപിടുത്തവും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകതയുണ്ട്, അതായത് ഇത് കണ്ടുപിടിച്ചാക്ക് ഈ കണ്ടുപിടുത്തം കാരണം ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പം നമുക്ക് ആ കഥ കേട്ട് നോക്കിയാലോ. അപ്പം നമുക്കിനി അധികം വേഗാതെ വീഡിയോയിലോട്ട് കിടക്കാം. പണ്ട് പണ്ടങ്ങ് അമേരിക്കയിൽ ഷെർമൻ ആൻഡ് റീച്ചൽ ഹണ്ട് എന്നൊരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവർക്ക് 1796 ജൂലൈ 29 ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രൻ്റെ പേരായിരുന്നു വാൾട്ടർ ഹണ്ട്. അങ്ങനെ 1817 വാൾട്ടർ ഹണ്ട് മേഷനറി, അതായത് കൊത്തുപണിയിൽ ഒരു ഡിഗ്രിയൊക്കെ നേടിയെടുത്തു. എന്നിട്ട് ന്യൂയോർക്കിലെ ലോവയിൽ എന്നൊരു ചെറിയ പട്ടണത്തിൽ ഒരു മില്ലിംഗ് കമ്മ്യൂണിറ്റിയിലെ ഒരു കർഷകനായിട്ട് ജോലി ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിന് വിവാഹവും കഴിഞ്ഞു, ഇദ്ദേഹത്തിന് 4 കുട്ടികളും ഉണ്ടായി. ഈ ഹണ്ടിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ മിക്കവരും വൂൾ ആൻഡ് കോട്ടൺ സ്പിന്നിങ്ങിൻ്റെ ബിസിനസ്സിലായിരുന്നു. പക്ഷേ മില്ലിൻ്റെ പ്രവർത്തനം വലിയ നല്ല രീതിയിലൊന്നും മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. ഇത് കാരണം തന്നെ ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം നല്ല രീതിയിൽ എഫക്റ്റഡ് ആയി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഒരു സ്പിന്നിങ് ആൻഡ് റോപ്പിംഗ് മെഷീൻ കൊണ്ടുവന്നാൽ മില്ലിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മില്ലുടമയായ വിൽ ഹോസ്കിനെ ഇദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ ഒരു സ്പിന്നിങ് ആൻഡ് റോപ്പിംഗ് മെഷീൻ ഇദ്ദേഹം കണ്ടുപിടിച്ചു. പക്ഷേ കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ മൊത്തം അവകാശവും മില്ലുടമയായ വിൽ ഹോസ്കിനും കമ്മ്യൂണിറ്റി മെമ്പറായ സിബാനോക്സിനും ഇദ്ദേഹം നൽകി. സ്വന്തമായി കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്ന സാധനങ്ങളെല്ലാം വേറൊരാൾക്ക് വിൽക്കുന്ന ഒരു രീതി ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലമായി തന്നെ പിൽക്കാലത്ത് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെ ഹണ്ട് ന്യൂയോർക്ക് സിറ്റിയിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു മെക്കാനിക്കിൻ്റെ ജോലി കിട്ടിയിട്ടാണ് ഇദ്ദേഹം എത്തിച്ചേർന്നത്. അവിടെ വെച്ച് അദ്ദേഹം ഒരു ആക്സിഡൻറ്റ് കാണാനിടയായി. ഒരു കാരേജിനടിയിൽ ഒരു കൊച്ചുകുട്ടി പെട്ടുപോകുന്നതാണ് അദ്ദേഹം കണ്ടത്. ഇത് അദ്ദേഹത്തിന് മാനസികമായിട്ട് നല്ല രീതിയിൽ തളർത്തി. അങ്ങനെ ഇതിനെന്തെങ്കിലും ഒരു പോം വഴി കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. അങ്ങനെ അദ്ദേഹം കോച്ചലാം എന്നൊരു പെഡൽ ഓപ്പറേറ്റഡ് ബെൽ, അപ്പം നമുക്ക് പെഡസ്ട്രിയൻസിനെ വോൺ ചെയ്യാൻ പറ്റും വണ്ടി വരുന്നുള്ള രീതിയിൽ, അങ്ങനെ ഒരു നല്ലൊരു കണ്ടുപിടുത്തം ഇദ്ദേഹം കണ്ടുപിടിച്ചു. അതിൻ്റെ പേറ്റൻറ്റും മേടിച്ചു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് അദ്ദേഹം വേറൊരാൾക്ക് വിറ്റു. ഹണ്ടിന് ഈ കണ്ടുപിടുത്തം കാരണം പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഈ ഒരു കണ്ടുപിടുത്തം ഒരുപാട് ജീവൻ രക്ഷിക്കാൻ സഹായിച്ചു. ന്യൂയോർക്കിൽ കുടുംബാംഗങ്ങളെല്ലാം കൂട്ടിയാണ് ഇദ്ദേഹം എത്തിയത്. എന്നിട്ട് അദ്ദേഹം അവിടെ ഒരു വീട് മേടിച്ച് ഈ കുടുംബാംഗങ്ങളെല്ലാവരുമായി അവർ താമസം ആരംഭിച്ചു. പക്ഷെ താമസിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും കാശിൻ്റെ കാര്യത്തിൽ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങി. ആശയങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം സമ്പന്നനായിരുന്നെങ്കിൽ പോലും സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം ദുരിതവും കടവും ഒക്കെ അനുഭവിച്ച് കഷ്ടപ്പാടിലായിരുന്നു. അങ്ങനെ 1849 ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെയും ഒരു $15 കടമായിട്ട് മേടിച്ചു. പക്ഷേ തിരിച്ചു കൊടുക്കാനായിട്ട് ഒരു വഴി ഇദ്ദേഹത്തിന് മുമ്പിലില്ലായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ഈ കടം ഒന്ന് തിരിച്ചു കൊടുത്തു തീർക്കണം എന്നുള്ളൊരു ആലോചനയിൽ മുഴുകി ഇദ്ദേഹം ഇരിക്കുകയായിരുന്നു. ഈ ആലോചനയുടെ ഇടയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു 8 ഇഞ്ച് നീളമുള്ള ഒരു ബ്രാസിൻ്റെ ഒരു വയറുണ്ടായിരുന്നു. ഈ ആലോചിക്കുമ്പോഴൊക്കെ ഇദ്ദേഹം ഈ വയറിനെ എടുത്ത് അങ്ങോട്ട് തിരിക്കുകയും ഇങ്ങോട്ട് തിരിക്കുകയും വളക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എപ്പോഴും ഒന്ന് കയ്യിലോട്ട് നോക്കിയപ്പോഴേക്കും ഇത് ഈ തിരിച്ചു വെച്ചിരിക്കുന്ന സംഭവത്തിനെ നമുക്കൊരു പിന്നാക്കാൻ പറ്റുമല്ലോ എന്നൊരാശയം ഇദ്ദേഹത്തിന് മനസ്സിലുദിച്ചു. ഈ ഒരു ആശയം കിട്ടിയതോടെ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലാ കടവും ഇനി മാറ്റാൻ പറ്റും അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ആ $15 നേരത്തെ മേടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ഓർമ്മ അദ്ദേഹം ശരിക്കും ആശ്വസിച്ചു. പിന്നെ അദ്ദേഹം ഒട്ടും സമയം കളയാതെ സേഫ്റ്റി പിൻ ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു ഒറ്റ വയറിൽ നിന്നാണ് ഇദ്ദേഹം സേഫ്റ്റി പിൻ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു വശത്തൊരു സ്പ്രിങ്ങും മറ്റേ വശത്തൊരു സെപ്പറേറ്റ് ക്ലാസ്പും വെച്ചാണ് ഇദ്ദേഹം ഉണ്ടാക്കിയത്. ഇതിൻ്റെ പേർപ്പസ് തന്നെ പിന്നുകൊണ്ട് ആരുടെയും കൈ ഒന്നും മുറിയരുത് എന്നൊരു സേഫ്റ്റി പർപ്പസ് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ 1849 April 10 ഇദ്ദേഹം ഇതിൻ്റെ പേറ്റൻറ്റും സമ്പാദിച്ചു. വിധി എന്ന് പറയാലോ, അദ്ദേഹം വിചാരിച്ച പോലെയൊന്നും സേഫ്റ്റി പിന്നിലെ വിൽപ്പന വിജയകരമായില്ല. പിന്നെയും കടം കയറി തുടങ്ങി. അപ്പോൾ ഈ സേഫ്റ്റി പിൻ കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ലെന്ന് അദ്ദേഹം സ്വയം കരുതി. എന്നിട്ട് നേരത്തെ ചെയ്തിരുന്ന അതേ പ്രവൃത്തി, അതായത് ഈ പേറ്റൻ്റ് വിൽപ്പന, അദ്ദേഹം പിന്നെയും നടത്തി. അദ്ദേഹം ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പേറ്റൻറ്റ്, സേഫ്റ്റി പിന്നിൻ്റെ പേറ്റൻറ്റ് വിറ്റത് WR Grayson Company അത് $400 അദ്ദേഹം വിറ്റത്. ഇവിടെയും വിധി ശരിക്കും പറഞ്ഞാൽ വാൾട്ടർ ഹണ്ടിനെ തോൽപ്പിക്കുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ഒരു നഷ്ടം കമ്പനിയുടെ സൗഭാഗ്യമായിട്ടാണ് മാറിയത്. കമ്പനി സേഫ്റ്റിപ്പിൻ്റെ വിൽപ്പന കാരണം കോടികളാണ് ഉണ്ടാക്കിയത്. ഹണ്ട് തൻ്റെ അവസാന നാളുകൾ വരേക്കും പുതിയ ഓരോ വസ്തുക്കൾ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ 1859 June 8 ന്യൂമോണിയ വന്ന് ഇദ്ദേഹം മരിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് 62 സേഫ്റ്റിപ്പിൻ മാത്രമല്ല കേട്ടോ, വേറെ ചില വസ്തുക്കളും ഇദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിലൂടെ അറ്റാച്ച് ചെയ്യും, അപ്പം നിങ്ങൾക്കും അത് കാണാൻ പറ്റുമല്ലോ. പണ്ട് എൻ്റെ അമ്മയൊക്കെ പറയുന്നു, അമ്മയുടെ അമ്മയൊക്കെ സാരിയിലൊക്കെ പിൻ കുത്തുന്നതിന് പകരം കള്ളിമുള് ചെടിയുടെ മുള്ളെടുത്തിട്ടാണ് പിൻ ചെയ്ത് വെച്ചിരുന്നതെന്ന്. അതുപോലെ പേപ്പറിനെയൊക്കെ പിൻ ചെയ്ത് വെക്കാൻ വേണ്ടി കള്ളിമുള് ചെടിയുടെ മുള്ളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന്. ഇപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലേ സേഫ്റ്റിപ്പിൻ്റെ കണ്ടുപിടുത്തം എന്തുമാത്രം അനുഗ്രഹമായെന്ന്. അപ്പോൾ എല്ലാവർക്കും സേഫ്റ്റിപ്പിൻ്റെ പുറകിലുള്ള ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ഞാൻ വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടാണ്ട് ഇങ്ങനത്തെ സംഭവത്തിനെ പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ സാരി എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തേനെ അല്ലേ? അത്രയ്ക്ക് നമുക്കിപ്പം നമ്മൾ ലേഡീസ് എസ്പെഷ്യലി നമുക്കൊരു വലിയ താങ്ക്സ് പറയാം വോൾട്ടാണ്ടിന്. ഈ ഒരു സംഭവം ഇത്രയും കിടിലമായിട്ടൊരു സേഫ്റ്റി പിൻ എന്ന സംഭവം ഉണ്ടാക്കിയതും അതും ഇത്രയും നമ്മുടെ ഫിംഗേഴ്സിനൊന്നും ഒരു പോയി ഫിംഗേഴ്സിനൊന്നും ഒരു മുറിവ് പോലും വരാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലൊക്കെ ഒരു സംഭവം നമുക്ക് വേണ്ടി തന്നാൽ നമുക്ക് വോൾട്ടാണ്ടിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ക്ലിക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ ഒക്കെ ഒരു തടസ്സമില്ല നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ നമ്മൾ കാണുന്നവരേക്കും എല്ലാവരും സ്റ്റേ സേഫ്, ടേക്ക് കെയർ, ബൈ ബൈ.